ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 39, ശ്ലോകം 7-8. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിമു സുന്ദരമന്ദഹാസം വാദാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 7. പ്രഗേ പുനരഗാത്മജ വചനമീരിതാ ഭൂപുജ പ്രലംബഭഗഭൂതന പ്രമുഖ ദാനവാമാനിനാം ഭവൻ നിധന കാമ്യയാ ജഗതി ബഭ്രമോർനിർഭയാഃ കുമാരക വിമാരക കിമിവ ദുഷ്കരം നിഷ്കൃപൈ. അന്വയം. അർത്ഥം. പുന പിന്നീട്, പ്രഗേ പ്രഭാതത്തിൽ, ഭൂപുജ ഭോജരാജാവായ കംസനാൽ, അകാത്മജാവചനം പർവ്വതത്തിൻ്റെ മകളുടെ വാക്കുകൾ, ഈരിത അറിയപ്പെട്ടവരും മാനിന അഹങ്കാരികളും ആയ, പ്രലംബക പൂതന പ്രമുഖ ദാനവ പ്രലംബൻ, ബഗൻ, പൂതന തുടങ്ങിയ അസുരന്മാർ, ഭവൻ നിധന കാമ്യ അങ്ങയെ കൊല്ലാനുള്ള ആഗ്രഹത്തോടുകൂടി, നിർഭയ നിർഭയന്മാരായി തീർന്നിട്ട്, കുമാരക വിമാരക കുമാരന്മാരെ കൊന്നൊടുക്കുന്നവരായി, ജഗതി ലോകത്തിൽ, ബഭ്രുമു ചുറ്റിത്തിരിഞ്ഞ്, നിഷ്കൃപൈ ദയയില്ലാത്തവരാൽ, കിമിവ ദുഷ്കരം എന്താണ് ചെയ്യാൻ കഴിയാത്തത്. ഹരിവു. സാരം. കംസൻ പരിഭ്രാന്തനായി ദേവി പറഞ്ഞ വാക്യം രാവിലെ തന്നെ പ്രലംബൻ, ബഗൻ, പൂതന തുടങ്ങിയവരെ ധരിപ്പിച്ചു. അഹങ്കാരികളായ അവരാകട്ടെ ഭഗവാനെ കൊല്ലാനുള്ള ആഗ്രഹത്തോടെ നിർഭയന്മാരായി കൊച്ചു കുട്ടികളെ കൊന്നുകൊണ്ട് നാട് നീളെ ചുറ്റിത്തിരിയാൻ തുടങ്ങി. ദുഷ്ടന്മാർക്ക് ചെയ്യാൻ വയ്യാത്തതായി എന്താണ് ലോകത്തുള്ളത്. ഹരിവും. ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 39, 8 ശ്ലോകം. തദാ പശുപമന്ദിരേ ത്വയി മുകുന്ദനന്ദം പ്രിയാം പ്രസൂതിശയനേശയേ രുദതി കിഞ്ചിദഞ്ജിതപദേ വിബുദ്ധ്യ വനിതാ ജനൈസ്തനയ സംഭവേ കൂഷിതേ മുദാ കിമു വദാമ്യഹോ സകലമാകുലം ഗോകുലം. അന്വയം. അർത്ഥം. തഥ അനന്തരം, മുകുന്ദ മുക്തി നൽകുന്ന വിഷ്ണു, ത്വയി അവിടുന്ന്, പശുപമന്ദിരേ നന്ദഗോപഗൃഹത്തിൽ, നന്ദപ്രിയ പ്രസൂതി ശൈനേശയെ നന്ദഗോപപത്നിയായ യശോദയുടെ പ്രസവ ശയ്യയിൽ കിടന്ന്, കിഞ്ചിദഞ്ജപദേ ചെറുതായി ഇളകുന്ന കാലുകളോടുകൂടി, രുദതി കരയുന്ന അവസരത്തിൽ, വനിതാജനൈ സ്ത്രീകളാൽ, വിബുദ്ധ്യ ഉണർന്നിട്ട്, തനയ സംഭവേ പുത്രജനനം, കോഷിതേ ഉറക്കെ പറയപ്പെട്ടപ്പോൾ, മുത സന്തോഷം കൊണ്ട്, സകലം മുഴുവൻ, ഗോകുലവും, ആകുലം ഇളകി വശായി, ആശ്ചര്യമെന്നല്ലാതെ, കിമു വദാമി ഞാൻ മറ്റെന്തു പറയാനാണ്. ഹരിവും. സാരം. യശോദയുടെ പ്രസവശയ്യയിൽ കിടന്നിരുന്ന ശ്രീകൃഷ്ണൻ്റെ കരച്ചിൽ കേട്ടുണർന്ന നന്ദഗോപഗൃഹത്തിലെ സ്ത്രീകളിലൂടെ നന്ദഗോപർക്ക് പുത്രനുണ്ടായ സന്തോഷപ്രകടനം കർണാകർണികയാ ഗോകുലം മുഴുവൻ വ്യാപിച്ചു. ഗോകുലവാസികൾ ആനന്ദാതിരേകത്താൽ തുള്ളിച്ചാടി. ഹരിവും.